രാമ രാമ ഹരേ ഹരേ. हरे कृष्णा हरे माता कृष्णा जी। माता जी। हरे हरे कृष्णा माता कृष्णा जी, प्रणाम माता जी। माता हरे जी। हरे कृष्णा प्रणाम माता जी। थैंक यू माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्णा माता जी। हरे कृष्ण माता जी। हरे कृष्णा प्रभु जी। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा प्रणाम माता जी। हरे कृष्णा। हरे कृष्णा. हरे कृष्ण। ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ ഈശോപനിഷത്തിലെ അവസാനത്തെ രണ്ട് മന്ത്രങ്ങൾ കാണാൻ പോവുകയാണ്. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ വേദാന്ത സ്വാമിനിതി നാമിനെ നമസ്കാരദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മള് ഈശോപനിഷത്തിലെ അവസാനത്തെ രണ്ട് മന്ത്രങ്ങൾ 17, 18 ഇന്ന് നമുക്ക് കാണാം. ശ്രീ ശ്രീ രാധാഗോവിന്ദ് കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. അപ്പൊ 15 മുതൽ 18 വരെയുള്ള മന്ത്രങ്ങൾ മരണസമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തെയും ഭഗവാന്റെ കാരുണ്യം വെളിപ്പെടുത്തി തരണം എന്നുള്ള മന്ത്രങ്ങളാണ്. ഇത് സ്വയംഭുവ മനു യജ്ഞ അവതാരത്തോട് അർപ്പിക്കുന്ന പ്രാർത്ഥനകളാണ്. അപ്പൊ കഴിഞ്ഞ 15ഉം 16ഉം മന്ത്രത്തിൽ നമ്മൾ എന്താ കണ്ടത്? എന്താണ് ആ ഒരു ഭക്തൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്? എന്താണ് ഇന്നലെ നമ്മൾ കണ്ട മന്ത്രത്തില്? രൂപത്തെ കാണിച്ചു തരാൻ മാറ്റി മൂടുപടം മാറ്റി ആ ഭഗവാന്റെ രൂപത്തെ കാണിച്ചു തരാൻ. അപ്പൊ ബ്രഹ്മജ്യോതിയുടെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന പ്രഭയാകുന്ന ആ വെളിച്ചം മാറ്റി, ആവരണം മാറ്റി അങ്ങയുടെ രൂപം കാണിച്ചു തന്നാലും, അത് വെളിപ്പെടുത്തി തന്നാലും എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ കണ്ടത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന 17ഉം 18ഉം മന്ത്രത്തില് മരണസമയത്ത് ഭഗവാനെ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. ഭഗവാന്റെ കാരുണ്യം നേടാൻ ആഗ്രഹിക്കുന്ന ആ ഭക്തന്റെ സമാപന പ്രാർത്ഥനയാണ് 18ാമത്തെ മന്ത്രം. നമുക്ക് 17ാമത്തെ മന്ത്രം നോക്കാം. വായൂരനിലം അമൃതം മതേധം ഭസ്മാന്തം ശരീരം. ഓം കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മര. വായൂരനിലം അമൃതം മതേധം ഭസ്മാന്തം ശരീരം. ഓം കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മര. വായൂരനിലം അമൃതം മതേധം ഭസ്മാന്തം ശരീരം. ഓം കൃതോസ്മര കൃതം സ്മര കൃതോസ്മര കൃതം സ്മര. ഈ ശരീരം ഭസ്മമായി തീരട്ടെ. എന്റെ പ്രാണവായു പ്രപഞ്ചവ്യാപിയായ വായുവിൽ അലിഞ്ഞു ചേരട്ടെ. ഈ സന്ദർഭത്തിൽ അല്ലയോ ഭഗവാനെ, എന്റെ എല്ലാ കൃത്യങ്ങളെയും അങ്ങ് സ്മരിക്കണമേ. അങ്ങ് അത്യന്ത ഭോക്താവാകയാൽ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്ത എല്ലാം അങ്ങ് ഓർക്കണമേ. അപ്പൊ മരണസമയത്ത് ഉള്ള പ്രാർത്ഥനയില് മരണസമയത്തുള്ള ഒരു പ്രാർത്ഥനയാണിത്. അപ്പോ ആ സമയത്ത് പ്രാർത്ഥന എന്താണ്? എന്റെ ശരീരം ഭസ്മമായി തീരട്ടെ, എന്റെ പ്രാണവായു വായുവിൽ അലിയട്ടെ. ഈ സന്ദർഭത്തിൽ ഭഗവാനെ, ഞാൻ അങ്ങേക്ക് ചെയ്തിട്ടുള്ളതെല്ലാം, എല്ലാ പ്രവർത്തികളും അങ്ങ് സ്മരിക്കണമേ. അങ്ങാണ് എല്ലാത്തിന്റെയും ഭോക്താവ്. നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചു, ഭോക്താറാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സുഹൃതം സർവഭൂതാന ഭൂതാനാം സർവഭൂതാന ശാന്തി മൃച്ഛതേ. എല്ലാത്തിന്റെയും ഭോക്താവ് അല്ലെ? 5.29 നമ്മൾ കണ്ടതാണ്. അങ്ങാണ് എല്ലാത്തിന്റെയും ഭോക്താവ്. അപ്പൊ ഞാൻ അങ്ങേക്ക് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവർത്തികളെല്ലാം അങ്ങ് ഓർക്കണമേ എന്ന് ഇവിടെ ഈ ഒരു മന്ത്രത്തില് നമ്മൾ കാണുന്നു.
അപ്പൊ ഈ അവസാന നിമിഷത്തില് അങ്ങയുടെ ആ കാരുണ്യം അങ്ങ് എന്നെ സ്മരിച്ച് ഞാൻ ചെയ്തത് അങ്ങ് സ്മരിച്ച് അങ്ങ് എന്നെ സംരക്ഷിക്കണമേ എന്നാണ് ഈ പ്രാർത്ഥനയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമ്മളുടെ ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു വസ്ത്രം പോലെയാണ് അല്ലെ? താൽക്കാലിക ഭൗതിക ദേഹം ഒരു വിദേശ വസ്ത്രമാണ്. നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞാൽ അതിന് മരണമില്ലാത്തതാണ്. നമ്മൾ സച്ചിദാനന്ദമാണ്. സച്ചിദാനന്ദമാണ് നമ്മളെല്ലാവരും. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണില്ല. ഈ ഒരു ശരീരത്തിൽ കയറിയിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഞാൻ ഈ ശരീരമാണ്. പക്ഷെ നമ്മൾ ഈ ശരീരമല്ല, ആത്മാവാണ്, ഭഗവാന്റെ അംശമാണ്. നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധം അത് നമ്മൾ തിരിച്ച് മനസ്സിലാക്കി ഭക്തിയുത സേവനം ചെയ്ത് അത് മനസ്സിലാക്കി തിരിച്ച് ഭഗവാന്റെ അടുത്ത് പോയി സേവനം ചെയ്യാനുള്ളവരാണ്. ന ജായതേ മ്രിയതേവാ കഥാചിൻ നായം ബുദ്ധ ഭഗവാന ഭൂയക അജോ നിത്യ ശാശ്വതോയം പുരാണേ ന ഹന്യതേ ഹന്യമാനേ ശരീരം. ന ജായതേ മ്രിയതേവാ കഥാചിൻ നായം ഭൂത്വാ ഭവിതാ വാ ന ഭൂയഃ അജോ നിത്യഃ ശാശ്വതോയം പുരാണോ ന ഹന്യതേ ഹന്യമാനേ ശരീരേ. അല്ലെ, ഈ ശരീരത്തെ നശിപ്പിക്കാൻ സാധിക്കില്ല. അത് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, പുരാണനാണ്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു ശരീരത്തെ ഈ ആത്മാവ് അജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്. ശരീരം നശിപ്പിക്കുന്ന പോലെ ഈ ആത്മാവിനെ നശിപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പോ ഈ ആത്മാവ് സച്ചിദാനന്ദമാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തുള്ള സച്ചിദാനന്ദം എന്ന് പറയുമ്പോൾ സത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ശാശ്വതമായിട്ടുള്ളതാണ്. അപ്പൊ ഈ ഭൗതിക ലോകത്തുള്ള ആൾക്കാര് നമ്മളെല്ലാരും ശാശ്വതമാവും. നാളെ സയൻസ് ഒക്കെ കൂടുതൽ പുരോഗമിക്കും, പുതിയ കണ്ടുപിടുത്തം വരും, നമ്മളെല്ലാം നാളെ മരണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും, അതിന്റെ കണ്ടുപിടുത്തങ്ങളൊക്കെ നടക്കുകയാണ് എന്ന് തെറ്റായിട്ടുള്ള വാഗ്ദാനങ്ങൾ കേട്ട് മതിമറന്നിരിക്കുകയാണ്. പക്ഷെ വേദശാസ്ത്രങ്ങൾ പറയുന്നു ഇതിനൊക്കെ ഒരു സമയമുണ്ട്. സമയമാകുമ്പോൾ നമ്മൾ എല്ലാരും ഈ ശരീരം വിട്ടു പോകേണ്ടവരാണ്. അതാണ് പരമമായിട്ടുള്ള സത്യം. അത് മനസ്സിലാക്കണില്ല. പിന്നെ ചിത്ത് എന്ന് പറഞ്ഞാൽ ജ്ഞാനം. ജ്ഞാനം എന്ന് പറയുമ്പോ നമ്മൾ ശരിക്കും എന്ത് ജ്ഞാനമാണ് നമ്മൾ അറിയേണ്ടത്? യഥാർത്ഥ ആയിട്ടുള്ള ജ്ഞാനങ്ങൾ അല്ലെ? പക്ഷെ ഇന്നത്തെ കാലത്തുള്ളവര് ജ്ഞാനം ആർജിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാം അറിയാനുള്ള താല്പര്യമാണ്. എന്താണ് നടക്കുന്നത്, ലോകത്ത് എന്തൊക്കെ നടക്കുന്നു. ചിലർ 24 മണിക്കൂറും ന്യൂസ് ചാനലും കണ്ടുകൊണ്ടിരിക്കും. ഇനി എന്ത് സംഭവിക്കുന്നു, ഇനി എന്ത് സംഭവിക്കും, എല്ലാത്തിനെ കുറിച്ചും ഒരു ആങ്സൈറ്റിയാണ്. TV പ്രോഗ്രാംസ് കാണുന്നു, മാഗസിൻസ് കാണുന്നു, ന്യൂസ് വായിക്കുന്നു. ഇതെല്ലാം അവർക്ക് ആ അറിവ് ശേഖരിക്കാനായിട്ട് അവര് പല പല രീതിയിൽ ജ്ഞാനം ആർജിക്കാണ്. പക്ഷെ ഈ ജ്ഞാനമെല്ലാം എന്താണ്? ഭൗതികമായിട്ടുള്ള ജ്ഞാനം. ഇതൊന്നും ശാശ്വതമല്ലാത്ത ജ്ഞാനമാണ്. ഇതൊന്നും നമ്മളുടെ യഥാർത്ഥ പ്രശ്നത്തിന് പരിഹാരം തരുന്ന ജ്ഞാനമല്ല. ഇനി ആനന്ദം എന്ന് പറയുമ്പോ പരമാനന്ദം. അത് ഒരിക്കലും നശിക്കാത്ത ഒരു ആനന്ദമാണ് നമ്മൾ ആത്മസാക്ഷാത്കാരം ലഭിക്കുമ്പോൾ ഉള്ള ആനന്ദം. പക്ഷെ ഈ ഭൗതിക ലോകത്തുള്ളവരുടെ ആനന്ദം എന്ന് പറഞ്ഞാൽ എന്താണ്? മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലും ഒരു ഇപ്പൊ തന്നെ നമ്മൾ ന്യൂസ് പേപ്പർ കണ്ടാൽ നെഗറ്റീവ് ന്യൂസ് ആണ് കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് വെക്കുന്നത്. കാരണം ആൾക്കാർക്ക് അത് കാണാനാണ് താല്പര്യം. അവർക്ക് അതിലൊരു ആനന്ദം ഉള്ളിന്റെ ഉള്ളിൽ വരികയാണ്. പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു അച്ചീവ്മെന്റ് കിട്ടിയാല് നമ്മളെ എല്ലാരും ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ അതെല്ലാരെയും പബ്ലിഷ് ചെയ്ത് എല്ലാരെയും കാണിക്കണം, എല്ലാരും കണ്ട് നമ്മൾ അഭിനന്ദിക്കണം. അപ്പൊ അന്നേരം ഒരു ആനന്ദം കിട്ടും. ആ ആനന്ദത്തിന്റെ പുറയിലാണ് സോഷ്യൽ മീഡിയയിലെയും റീൽസ് ഇടാൻ. അപ്പൊ എനിക്ക് ഒരുപാട് ലൈക്സ് കിട്ടുക, സബ്സ്ക്രൈബേഴ്സ് കിട്ടുക, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അവരുടെ ആനന്ദം ആ ഒരു തലത്തിലേക്ക് പോവുകയാണ്. എല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളാണ് നമ്മൾ എല്ലായിടത്തും കാണുന്നത്. ഈ ഭൗതിക ലോകത്ത് പല പരസ്യങ്ങൾ കാണിക്കും. അതൊക്കെ എന്താണ്? പൊള്ളയായ വാഗ്ദാനം. നമ്മൾ സന്തോഷമായിട്ടിരിക്കണമെങ്കിൽ ഈ വസ്തു വാങ്ങിക്കൂ. ഇത് വാങ്ങിക്കുമ്പോൾ നമുക്കൊരു കാർ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഹാപ്പിയായി ജീവിതം. ഇങ്ങനെയുള്ള ആനന്ദത്തിന് ഉള്ള തെറ്റായിട്ടുള്ള വ്യാഖ്യാനങ്ങളാണ് കൊടുക്കുന്നത്. പക്ഷെ ഇതൊന്നും അല്ല ആനന്ദം. പരമമായിട്ടുള്ള ഒരിക്കലും അവസാനിക്കാത്ത പരമാനന്ദം അത് ആത്മാവ് ആണ് എന്ന് തിരിച്ചറിയുമ്പോഴും ഭഗവാനോടുള്ള ഭക്തിയിൽ ഉയരുമ്പോഴുമാണ് നമുക്ക് ആ ആനന്ദം ലഭിക്കുക. അപ്പോ നമ്മൾ ഈ ശരീരം എന്ന് പറഞ്ഞാൽ വെറും ഒരു വിദേശ വസ്ത്രമാണ്. ആ വസ്ത്രം എന്തായാലും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും.
അപ്പൊ നമ്മള് ഈ ശരീരം കത്തിച്ചു കളയും അല്ലെ? ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട് എന്താണ്? വായുരനിലം അമൃതം അതേ ഭസ്മാന്തം ശരീരം അതേതം ഭസ്മാന്തം, എന്റെ ഈ ശരീരം ഭസ്മമായി തീരട്ടെ. അപ്പൊ നമ്മള് സാധാരണ ഹിന്ദു മത ആചാരപ്രകാരമാണ് നമ്മൾ ശരീരം കത്തിച്ചു കളയും. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കത്തിച്ചു കളയുന്നത്? അതിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്? അത് ശരീരം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിച്ച ശരീരം അതിലേക്ക് തന്നെ മടങ്ങി പോകാനായിട്ട് മതി. ആ അങ്ങനെ മടങ്ങി പോയില്ലേൽ എന്താ സംഭവിക്കും? നമ്മളിപ്പം കത്തിക്കാതിരുന്നാലും അവസാനം ജീർണിച്ച് അതിലേക്ക് തന്നെ പോകും. പക്ഷെ കത്തിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണ്? അഗ്നി അഗ്നി ശുദ്ധീകരിക്കുന്നത് കൊണ്ടാണോ മാതാജി? അതൊരു റീസൺ ആണ്, കറക്റ്റ് ആണ്. അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മളെ ശുദ്ധീകരിക്കുന്ന ഒരു ആ, പ്രക്രിയയാണ് അഗ്നിക്ക് സമർപ്പിക്കുക എന്ന് പറയുന്നത്. അത് കറക്റ്റ് ആണ്, അതൊരു റീസൺ ആണ്. പിന്നീട് നമുക്ക് ഈ ശരീരം എങ്ങനെയാ ലഭിച്ചത്? എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ശരീരം കിട്ടുന്നത്? കർമ്മഫലം. നമ്മളുടെ കഴിഞ്ഞ ഭഗവാനിൽ നിന്ന് ജന്മങ്ങളിൽ സ്വതന്ത്രരാണ്. നമുക്ക് അടുത്ത ശരീരം ലഭിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ കഴിഞ്ഞ ജന്മം ചെയ്ത കർമ്മവും നമ്മളുടെ ആഗ്രഹപ്രകാരം അല്ലെ? നമ്മൾ അവസാനം മരിക്കുന്ന സമയത്ത് എന്താണ് നമ്മൾ അവസാനമായി മരണസമയത്താണ്. അങ്ങനെ ദൈവീക എന്താ ദൈവിക പ്രകൃതി നമുക്കൊരു ശരീരം തരികയാണ്. നമ്മളുടെ ആഗ്രഹപ്രകാരവും നമ്മൾ ചെയ്ത കർമ്മഫലവും അനുസരിച്ച് നമുക്കൊരു ശരീരം കിട്ടുകയാണ്. അങ്ങനെ 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്, 84 ലക്ഷം ശരീരങ്ങളുണ്ട്. അതിൽ 4 ലക്ഷത്തിൽ മാത്രം വരുന്നതാണ് മനുഷ്യ ശരീരം. അപ്പൊ ഈ മറ്റ് ശരീരങ്ങൾ, നമ്മളൊരു മൃഗത്തിന്റെ ശരീരം എടുത്താൽ ആ മൃഗത്തിന്റെ കർമ്മഫലം മൃഗത്തിന്റെ ശരീരത്തിന് വരുമോ? മൃഗത്തിന്റെ ശരീരം ഇല്ല എന്നാണ്. ഇല്ല ഇല്ല. മാതാജി. മനുഷ്യന് മാത്രമേ കർമ്മഫലം വരുന്നുള്ളൂ. മൃഗങ്ങളുടെ അവരുടെ ബുദ്ധിയും അവരുടെ അവബോധവും അത്രയും ഉയർന്നതല്ല. ആ ശരീരത്തിൽ ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ അത് ചെയ്യുന്നുള്ളൂ. ആ ഒരു ശരീരം കഴിഞ്ഞാൽ ആ മൃഗം പരിണാമം അനുസരിച്ച് അത് അടുത്ത ശരീരത്തിലേക്ക്, ഉയർന്ന ശരീരത്തിലേക്ക് വരും. അപ്പം ഒരു വെള്ളത്തിലുള്ള ജീവിയാണെങ്കിൽ ചിലപ്പോൾ അടുത്തത് മരമായിട്ട്, ജലത്തിലുള്ളത് പിന്നീട് മരമായിട്ടും, പിന്നീട് ഇഴജന്തുക്കളായിട്ടും, പിന്നെ ഇഴജന്തുക്കളിൽ നിന്ന് നാലുകാലികൾ പക്ഷികളായിട്ട്, നാലുകാലികളായിട്ട്, അങ്ങനെ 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 നാലുകാലികളിൽ തന്നെ പല പല ഏറ്റവും ഉയർന്ന നാലുകാലി എന്ന് പറയുന്നത് നമ്മൾ പശുവായിട്ടോ ആനയായിട്ടോ ജനിക്കും. അതിനുശേഷമാണ് ഒരു മനുഷ്യ ശരീരം ലഭിക്കുന്നത്. അപ്പൊ കർമ്മഫലം ഒരിക്കലും മൃഗങ്ങൾക്ക് വരുന്നില്ല. കാരണം അതിന്റെ അവബോധം അത്രയും താഴ്ന്ന തല അവബോധമാണ്. മനുഷ്യ ജന്മത്തിന് മാത്രമേ നമുക്ക് ചിന്തിക്കാനുള്ള അവബോധം, നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കാനും ഭക്തി ചെയ്യാനും ഉള്ള അവസരം ഈ മനുഷ്യ ശരീരത്തിന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ മനുഷ്യ ശരീരം കിട്ടിയിട്ടും നമ്മൾ ഈ ശരീരം വെച്ച് എന്ത് ചെയ്യുന്നു, ആ പ്രവൃത്തി അനുസരിച്ചായിരിക്കും നമുക്ക് അടുത്ത ശരീരം കിട്ടുക. ആ ശരീരം അടുത്ത മനുഷ്യൻ തന്നെ ആവുമോ? അതിനെന്തേലും ഗ്യാരണ്ടി ആവണമെന്നില്ല. ചിലപ്പോ നമ്മള് താഴ്ന്ന തലം ജീവജാലങ്ങൾ, താഴ്ന്ന യോനിയിലേക്കും കയറാം. അത് നമ്മളുടെ കർമ്മം അനുസരിച്ചിരിക്കും. മുകളിലോട്ടും പോകാം, താഴോട്ടും പോകാം. അപ്പോ ഈ ശരീരം കത്തിക്കുക എന്ന് പറയുമ്പോ, കാരണം നമ്മളുടെ അറിയാം, നമുക്ക് നമ്മളുടെ ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയ ഈ ശരീരം, അതിന്റെ ഉള്ളിലൊരു ശരീരമുണ്ട്. അതിനെന്താ വിളിക്കുക? സൂക്ഷ്മ ശരീരം. സൂക്ഷ്മ ശരീരം അല്ലെ? മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ഇതാണ് സൂക്ഷ്മ ശരീരം. അതിന്റെ ഉള്ളിലാണ് നമ്മളുടെ ആത്മാവ്. അപ്പൊ മരണം സംഭവിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സൂക്ഷ്മ ശരീരവും ആത്മാവും ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയ ഗ്രോസ് ബോഡിയിൽ നിന്ന് വെളിയിൽ വരികയാണ്, സ്ഥൂല ശരീരത്തിൽ നിന്ന് വെളിയിൽ വരികയാണ്. അപ്പൊ മരിക്കുക എന്ന് പറയുമ്പോൾ ഈ സ്ഥൂല ശരീരം നശിച്ചു, പക്ഷെ സൂക്ഷ്മ ശരീരം അവിടെയുണ്ട്. സൂക്ഷ്മ ശരീരവും ആത്മാവും ഈ സ്ഥൂല ശരീരത്തിന് പുറത്തു വന്നു. എന്നാൽ ഇത്രയും നാളും ഈ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ഈ സൂക്ഷ്മ ശരീരത്തിന് എന്താണ്, ഈ ശരീരത്തിനോട് അത്രയും അറ്റാച്ച്മെന്റ് ആണ്. ഒരു കൊച്ചുകുട്ടി കുറെ നാൾ ഒരു കളിപ്പാട്ടം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന് ആ കളിപ്പാട്ടം വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. അപ്പൊ നമ്മളത് പിടിച്ചു വാങ്ങിച്ച്, ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ചാൽ അത് കരയും, അതിനു വേണ്ടി വാശി പിടിക്കും. കാരണം അത് വിചാരിക്കുന്ന അതിന്റെ ഈ സന്തോഷം മൊത്തം ആ കളിപ്പാട്ടത്തിലാണെന്ന്. അതുപോലാണ് നമ്മൾ ഈ ഒരു ശരീരത്തിൽ ഇത്രയും നാളും ജീവിച്ചിട്ടപ്പോ നമ്മൾ വിചാരിക്കും നമ്മളുടെ എല്ലാ ആനന്ദവും ഈ ശരീരത്തിലേക്ക് കിട്ടുകയുള്ളൂ എന്ന്. അപ്പൊ ഈ ശരീരം നശിച്ചു പോകുമ്പോൾ നമുക്ക് അത് വിട്ടുപിരിയാനായിട്ട് അത്രയും വിഷമമാണ്. എന്നാൽ നമ്മൾ ഈ ഒരു ശരീരം കത്തിച്ചു കളയുമ്പോൾ പിന്നെ നമ്മുടെ ആത്മാവിനും ഈ സൂക്ഷ്മ ശരീരത്തിനും
പിന്നെ മനസ്സിലാവും എന്തായാലും ഈ ശരീരം എനിക്ക് ലഭിക്കില്ല, അതുകൊണ്ട് അത് അടുത്ത ശരീരത്തിലേക്ക് പോകാനായിട്ട് പെട്ടെന്ന് പോകാനായിട്ടുള്ള ഒരു അവസരം കൂടെ തരികയാണ്. നമ്മൾ അറ്റാച്ച്മെന്റ് കുറയ്ക്കുകയും കൂടെയാണ് നമ്മൾ ഈ ശരീരം കത്തിക്കുമ്പോഴുള്ള ആ ഒരു അഡ്വാൻറ്റേജ്. പിന്നെ ഈ മരണം എന്ന് പറയുന്ന നമ്മൾ മറ്റൊരു പാഠം കൂടെ തരുന്നുണ്ട്. എന്താ, നമ്മളെല്ലാരും കുറച്ചു നാളത്തേക്ക് വേണ്ടി മാത്രം വരുന്നവരാണ്. ഇത് എല്ലാം ഒന്നും ശാശ്വതമല്ല, എല്ലാം ടെമ്പററി ആണ് എന്ന് ഉള്ള ഒരു മനസ്സിലാക്കലും കൂടെ. ഈ അവസാന നിമിഷം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ അവസാന കാലങ്ങളിൽ മരണം അടുത്തിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഭഗവാനെ ഭഗവാന്റെ നാമം നാമം ജപിക്കണം അല്ലെ? നമുക്ക് പ്രഭുപാദർ അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം എന്തായിരുന്നു ചെയ്തത്? ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും അദ്ദേഹം എന്തായിരുന്നു ചെയ്തത്? ഹരേ കൃഷ്ണ, ഭാഗവതം ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ്. ശ്രീമദ് ഭാഗവതം ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. ഭക്തന്മാരെല്ലാം ചുറ്റിനിരിക്കുകയാണ്, എന്നിട്ട് ഇതിങ്ങനെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. എന്താണ് അപ്പൊ അദ്ദേഹം ആ മരണക്കിടക്കയിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കുന്നതിനപ്പുറമായിട്ടുള്ള ഭയങ്കര വേദനയായിരിക്കും. നമ്മളുടെ ചിന്തകളൊക്കെ സാധാരണ ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ഓർമ്മശക്തി കാണില്ല. പക്ഷെ അദ്ദേഹം ആ മരണക്കിടക്കയിൽ കിടക്കുമ്പോഴും അത്ര സൂക്ഷ്മമായിട്ട് ഓരോ കാര്യങ്ങളും, കാരണം അത്രയും ഉയർന്ന തലത്തിലുള്ള ഭക്തനാണ്. ആ അവബോധമെല്ലാം ഭാഗവതത്തിന്റെ അർത്ഥങ്ങളെല്ലാം പറഞ്ഞ് അതിലുള്ള കഥകളും എല്ലാം അദ്ദേഹം ഇങ്ങനെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ. കൂടാതെ അദ്ദേഹം നിർദ്ദേശിക്കും ഈ ഒരു അവസ്ഥ എല്ലാവർക്കും വരുന്നതാണ്, നമ്മളെല്ലാവരും ആ ഒരു അവസ്ഥയിലേക്ക് വരും, നമ്മളെല്ലാവരും ഫേസ് ചെയ്യേണ്ട ഒരു അവസാനത്തെ പരീക്ഷയാണ് മരണം എന്ന് പറയുന്നത്. അപ്പൊ ഒരു ഭക്തൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്റെ ശരീരം ഒരുപാട് നാള് ജീവിക്കണമെന്ന്. ഭക്തൻ എപ്പോഴും എന്താണ്? ഭഗവാന്റെ സേവനം ചെയ്യുക. ഈ ശരീരം വെടിഞ്ഞാലും എനിക്ക് ഭഗവത് സേവനം, അത് മാത്രമേ ലക്ഷ്യമുള്ളൂ. അല്ല ഒരുപാട് നാള് എനിക്ക് ഈ ശരീരം നിൽക്കണം എന്ന ഒരു ആഗ്രഹം ഒരു ഭക്തന്മാർ ആഗ്രഹിക്കുന്നില്ല. ജീവിതത്തിന്റെ പൂർണ്ണത എന്താണ്? എന്താണ് ഈ ശ്ലോകം? ചൊല്ലിക്കോളൂ. ബഹുനാ ജന്മനാ മന്ദേ ജ്ഞാനവാനാത്മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭഃ. ഹരിബോൾ. ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാൻ പ്രപദ്യതേ വാസുദേവ സർവമിതി സ മഹാത്മാ സുദുർലഭ. അപ്പം വളരെ റെയർ ആയിട്ടുള്ള മഹാത്മാക്കൾ മാത്രമേ മനസ്സിലാക്കുന്നുള്ളൂ. അനേകം ജന്മങ്ങൾക്ക് ശേഷം അവര് മനസ്സിലാക്കുന്നു എന്താണ്? വാസുദേവനാണ് സർവം, എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായിട്ടുള്ള വ്യക്തി. അത് പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനാണ്, വാസുദേവനാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൽ ശരണം പ്രാപിക്കുക, എല്ലാം ഭഗവാന് സമർപ്പിക്കുക. അതാണ് ജീവിതത്തിന്റെ പൂർണ്ണത. നമ്മളെ ഭഗവാന് സമർപ്പിച്ച് ജീവിച്ചാലേ അവസാന നിമിഷം നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ കഴിയൂ. നമ്മളെ മരണസമയത്ത് നമുക്ക് എന്താണ് വേണ്ടത്? ഭഗവത് സ്മരണ അല്ലെ? കൃഷ്ണസ്മരണ. നമ്മുടെ ലൈഫ് മൊത്തം ഒരു പ്രിപ്പറേഷൻ ആണ്. ഡെത്ത് എന്ന് പറയുന്നത് ഫൈനൽ എക്സാമിനേഷൻ. ലൈഫ് ഈസ് എ പ്രിപ്പറേഷൻ ആൻഡ് ഡെത്ത് ഈസ് അവർ ഫൈനൽ എക്സാമിനേഷൻ. അപ്പൊ അവസാനത്തെ പരീക്ഷയ്ക്ക് മുമ്പ് നമ്മള് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. എന്താണ് ആ പ്രിപ്പറേഷൻ? ഭഗവാനെ നാമം ജപിക്കുക, ഭഗവാനെ സ്മരിക്കുക. ഏതവസ്ഥ വന്നാലും നമ്മൾ ഭഗവാനെ സ്മരിക്കുക. നമുക്കൊരു പ്രശ്നം വരും, നമുക്കൊരു പ്രശ്നം വരുമ്പോഴേ നമുക്ക് തന്നെ മനസ്സിലാവത്തുള്ളൂ ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് ഭഗവാനെ വിളിക്കുന്നുണ്ടോ. ചില ആൾക്കാർ ഫുൾ ടൈം നാമമൊക്കെ ജപിക്കും, എല്ലാം ചെയ്യും, ഭഗവാനെ കുറിച്ച് കേൾക്കുകയൊക്കെ ചെയ്യും. പക്ഷെ പെട്ടെന്നൊന്ന് വീഴുകയോ എന്തെങ്കിലും ഒരു അപകടം ഫ്രണ്ടിലോട്ട് വരുമ്പോ അവര് ചിലപ്പം വിളിക്കുന്നത് എന്തായിരിക്കും? അമ്മേ എന്നായിരിക്കും വിളിക്കുക. കാരണം അത്രയും നാൾ പ്രാക്ടീസ് ചെയ്ത് അങ്ങനെ ആയിരിക്കും. അമ്മേ അല്ലെങ്കിൽ അയ്യോ എന്ന് വിളിക്കും. അങ്ങനെയാണോ വരേണ്ടത്? നമ്മളുടെ നാവിൽ എന്ത് വരണം? ഭഗവാന്റെ നാമം കൃഷ്ണ എന്ന് നമ്മുടെ നാവിൽ വരണം. അത് പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് ജീവിതത്തില് ഭക്തന്മാരുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പരീക്ഷണങ്ങള്, ചെറിയ വിഷമതകളൊക്കെ വരുമ്പോ ആ സമയത്ത് അതൊരു പരീക്ഷണമാണല്ലേ. നമ്മുടെ വലിയ പരീക്ഷയ്ക്ക് മുമ്പ് നമുക്ക് ചെറിയ ചെറിയ പരീക്ഷകൾ സ്കൂളിലും കോളേജിലും ഒക്കെ തരും. കൊച്ചു കൊച്ചു പരീക്ഷകൾ നടത്തിയിട്ടാണ് വലിയ പരീക്ഷ എഴുതുന്നത്. അപ്പൊ നമ്മളുടെ വലിയ പരീക്ഷയായിട്ടുള്ള മരണസമയത്ത് ഭഗവാനെ വിളിക്കണമെങ്കിൽ ആ ചെറിയ ചെറിയ പരീക്ഷണങ്ങളൊക്കെ നമ്മൾ കടക്കണം. ആ സമയത്ത് അതൊരു പ്രാക്ടീസ് ആണ്. നമ്മൾ ആ സമയത്ത് എന്താണ് സ്മരിക്കുന്നത്? നമ്മള് ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ വരുമ്പോ നമ്മൾ ഭഗവാനെ പഴിക്കുവോ ആൾക്കാരെ പഴിക്കുവോ എനിക്കെന്താ ഇങ്ങനെയൊക്കെ വന്നത് എന്ന് പറയുകയാണോ? അല്ല, അത്
ഭഗവാന് സമർപ്പിച്ച ആ സമയം നമ്മൾ കൂടുതൽ ഭഗവാനെ സ്മരിച്ച് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്നു. അപ്പൊ ആ പരീക്ഷണങ്ങൾ, അപ്പം ജീവിതത്തിന്റെ പൂർണ്ണത എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ഭഗവാനെ ശരണം പ്രാപിക്കുക. അപ്പോൾ ആ അവസാന നിമിഷം നമ്മൾ ഭഗവാന്റെ സ്മരണ വേണം. സ്മരണ വേണമെങ്കിൽ വാസുദേവനാണ് എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനെന്ന് മനസ്സിലാക്കി ആ വാസുദേവനെ ശരണം പ്രാപിച്ച് ഭക്തിയുത സേവനം ചെയ്ത് ജീവിക്കുക. അപ്പം നമുക്ക് ഭഗവത് സ്മരണ വരണം. അടുത്ത ജീവിതം ആരാണ് തീരുമാനിക്കുന്നത്? എന്താണ് ഈ ശ്ലോകം? യം വാപി പറഞ്ഞോളൂ. ഭാവം ത്യജതന്ത്യേ കളേവരം തം തമേവൈതി കൗന്ദേയ സദാ തദ്ഭാവഭാവിതഃ. അപ്പൊ എന്താണ് ഇതിന്റെ അർത്ഥം? നമ്മള് എന്താ പറയാ, ആ ജീവിച്ചിരിക്കുമ്പോ തന്നെ നമ്മൾ എന്താണ് ആ മരണസമയത്ത് സ്മരിക്കുന്നത്, ആ ഭാവമായിരിക്കും അടുത്ത ശരീരം എടുക്കുക അല്ലെ? അപ്പം ഏത് ഭാവം സ്മരിച്ചുകൊണ്ടാണോ നമ്മൾ ശരീരം വെടിയുന്നത്, ആ ഭാവത്തെ പ്രാപിക്കുന്നു. ഉദാഹരണം എന്താണ്? ഈ പടത്തിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? ഇവിടെ ഒരു പടത്തിൽ കാണാം. അദ്ദേഹം മരിക്കുന്നതിന് മുമ്പ് ഭരത മഹാരാജ. ഭരത മഹാരാജാവ് എന്താണ് സ്മരിക്കുന്നത്? മാനിനെ സ്മരിച്ചപ്പോൾ ജന്മമാനായിട്ട്. അതെ. അപ്പൊ നമ്മുടെ അടുത്ത ജന്മം എന്ന് പറയുന്നത് നമ്മുടെ മരണസമയത്ത് എന്താണോ നമ്മൾ സ്മരിക്കുന്നത്, ഏത് ഭാവം സ്മരിച്ചുകൊണ്ടാണോ ജീവാത്മാവ് ശരീരത്യാഗം ചെയ്യുന്നത്, ആ ഭാവത്തെയാണ് നമ്മൾ പ്രാപിക്കുക എന്ന്. അതിന് ഉദാഹരണം നമ്മൾ ഭരത രാജാവിന്റെ കഥ നമുക്കറിയാം. കൃഷ്ണം നമാമി കൃഷ്ണം ഭജാമി. നമ്മൾ മരിക്കുന്ന സമയത്ത് എന്താണ് സ്മരിക്കേണ്ടത്? ഭഗവത് നാമം, ഭഗവാനെ സ്മരിക്കുക. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണ. അപ്പൊ നമ്മളുടെ മനസ്സെപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുക, ഭഗവാന്റെ ഭക്തനാകുക, ഭഗവാനെ നമസ്കരിക്കുക, ഭഗവാനെ ആരാധിക്കുക. ഈ കാര്യങ്ങൾ ചെയ്ത് പൂർണ്ണമായി ഭഗവാനിൽ മുഴുകിയിരിക്കുക. അങ്ങനെയുള്ളവൻ തീർച്ചയായിട്ടും എൻ്റെ അടുത്ത് എത്തും അല്ലെ? നമ്മള് അവസാനം ഭഗവാന്റെ അടുത്ത് എത്തണമെങ്കിൽ അന്ധകാലേച്ച മാമേവ സ്മരൻ കലേവരം. അപ്പം ഭഗവാനെ അവസാന നിമിഷം നമ്മൾ ഭഗവാനെയാണ് സ്മരിക്കേണ്ടത്. അത് നമ്മള് അവസാനമല്ലേ, ആ സമയത്ത് ഞാൻ സ്മരിക്കാന്ന് പറഞ്ഞാൽ നടക്കുവോ? നമ്മുടെ ജീവിതം മൊത്തം അതിനുള്ള പ്രിപ്പറേഷൻ ആയിരിക്കണം. നമ്മൾ അതിനു വേണ്ടിയാണ് നമ്മളെ ഈ സാധന ചെയ്യുന്നത്. നമ്മൾ എല്ലാ ദിവസവും 16 മാല ജപിക്കുക, 4 യമനിയമങ്ങൾ പാലിക്കുക, ശ്രീമദ് ഭാഗവതം ശ്രവണം അല്ലെ? നമുക്കറിയാം പരിശുദ്ധ മഹാരാജാവ് 7 ദിവസമേ ഉള്ളൂ അദ്ദേഹത്തിന്റെ മരണം കാത്തിരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നുണ്ട് ശുകദേവ ഗോസ്വാമിയോട്, മരണ സമയത്ത് ഏതൊരു വ്യക്തിയും ചെയ്യേണ്ട കർത്തവ്യം എന്താണ്? അപ്പൊ എന്താണ് ശുകദേവ ഗോസ്വാമി പറയുന്നത്? തസ്മാത് ഭാരത സർവാത്മാ ഭഗവാൻ ഈശ്വരോ ഹരി ശ്രോത്തവ്യ കീർത്തിതവ്യശ്ച സ്മർത്തവ്യശ്ചേചതാ ഭയം. ശ്രോതവ്യ ഭഗവാനെ കുറിച്ച് കേൾക്കുക, ഭഗവാനെ കീർത്തിക്കുക, സ്മർത്തവ്യ ഭഗവാനെ സ്മരിക്കുക. അവനാണ് പരമാത്മാവും എല്ലാത്തിന്റെയും നിയന്താവും എല്ലാരെയും സംരക്ഷിക്കുന്നവനുമായിട്ടുള്ള ആ ഭഗവാനെ കുറിച്ച് കേൾക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. പക്ഷെ ഇന്നുള്ള പ്രായമായിട്ടുള്ള പ്രായമായിട്ടുള്ള ഒരുപാട് പേരെ ഞാൻ കാണുന്നുണ്ട്. നമുക്ക് തന്നെ ചുറ്റും നോക്കിയാൽ കാണാം. അവരൊക്കെ ആ ജീവിതം ഈ ഒരു സമയമായിട്ടും അവരുടെ ആഗ്രഹങ്ങൾക്ക് ഒരു കുറവ് വരുന്നില്ല. എപ്പോഴും ഇപ്പം അവര് ടിവിയിലും സീരിയലിലും, അല്ലെങ്കിൽ ഇപ്പം സീരിയലൊക്കെ മാറി, അതൊക്കെ കുറച്ചു കാലം മുമ്പുള്ള പ്രായമായ ആൾക്കാരായിരുന്നു. ഇപ്പം പ്രായമുള്ളവര് ഫുള്ള് മൊബൈലിലാണ്. അപ്പൊ മക്കള് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അമ്മയോടുള്ള സ്നേഹം, അച്ഛനോടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ നമ്മൾ ഫോൺ വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷെ അവരതിലങ്ങ് അഡിക്റ്റ് ആവുകയാണ്. അവരിപ്പം ഫേസ്ബുക്കും റീൽസും യൂട്യൂബും ഒക്കെ അവരാണ് കാണുന്നത്. ഈ സമയത്ത് എന്താണ് ഭഗവാനെ വിളിക്കാനുള്ള ആ സമയമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി കളയുന്നത്. അപ്പൊ ഭഗവാനെ സ്മരിക്കുക. മന്മനാഭവ മദ്ഭക്തോ മധ്യാജീമാം നമസ്കുരു. അങ്ങനെ ചെയ്താൽ മാത്രം നമുക്ക് ഭഗവാനെ എത്താൻ സാധിക്കുള്ളൂ.
അപ്പൊ ഭക്തിയുദ്ധ സേവനത്തിന്റെ 9 പ്രക്രിയകൾ എന്തൊക്കെയാണ്? നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പ്രഹ്ലാദ് മഹാരാജാവ് പറഞ്ഞിട്ടുള്ള ആ പ്രക്രിയ. ശ്രവണം, കീർത്തനം, സ്മരണം, ശ്രവണം, കീർത്തനം, പാദസേവനം, അർച്ചന, വന്ദനം, ദാസ, സഖ്യം, ആത്മീയം. ഹരിബോൾ. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇതി പുംസാർപ്പിതാ വിഷ്ണു ഭക്തിശ്ചേ നവലക്ഷണം. 9 ലക്ഷണം ഭക്തിയുത സേവനത്തിന്റെ 9 പ്രക്രിയയാണ്. ശ്രവണം. ശ്രവണത്തിന് ഉദാഹരണം പരീക്ഷിത് മഹാരാജാവ്. ശ്രവണം എന്ന് പറഞ്ഞാൽ കേൾക്കുക. കേൾക്കുന്നത് ആരാണ്? സുഖദേവ ഗോസ്വാമി അല്ലേ? പരീക്ഷിത്. പരിഷിത്ത് മഹാരാജാവാണ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ദിനരാത്രികളില് ആഹാരവും ഊണും ഉറക്കവും ഒരു തുള്ളി ജലപാനം പോലും ചെയ്യാതെ അദ്ദേഹം കണ്ടിന്യൂസ് ആയിട്ട് ശ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീമദ് ഭാഗവതം ശ്രവിക്കുന്നു. അപ്പൊ ശ്രവണത്തിന് ഉത്തമ ഉദാഹരണമാണ് പരിഷിത്ത് മഹാരാജാവ്. കീർത്തനത്തിന് ഉദാഹരണം അതാണ് ശുകദേവ ഗോസ്വാമി അല്ലെ? അദ്ദേഹം ഈ 7 ദിവസവും ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കാൻ. ഇനി സ്മരണം. പ്രഹ്ലാദൻ അല്ലെ? പ്രഹ്ലാദനാണ് സ്മരണത്തിന് ഉദാഹരണം. സ്മരിക്കുക എന്ന് പറയുമ്പോ ഏത് സമയത്തും അല്ലെ? ആ പ്രഹ്ലാദന്റെ ആ സമയം എന്ന് പറഞ്ഞാൽ ഓരോ നിമിഷവും അപകടം പിടിച്ചാണ്. വീട്ടിൽ നിൽക്കുമ്പോൾ തന്നെ അപകടമാണ്. അച്ഛൻ ഏത് നിമിഷവും വധിക്കാൻ ആയിട്ടുള്ള പല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊന്നും ഒരു ഭയവും കൂടാതെ നിർഭയനായിട്ട് നിരന്തരം ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് അപകട സമയത്തും ഭഗവാനെ തന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ ഉദാഹരണമാണ് പ്രഹ്ലാദൻ. ഇനി വിഷ്ണു സ്മരണം, പാദസേവനം. ലക്ഷ്മി ദേവി അല്ല, ലക്ഷ്മി ദേവിയാണ് ഭഗവാന്റെ പാദങ്ങളെ എപ്പോഴും സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. അർച്ചനം. പൃഥു മഹാരാജാവാണ് ഭഗവാനെ ആരാധിക്കുന്നത് അല്ലെ? പൃഥു മഹാരാജാവാണ് ഭഗവാനെ നല്ല രീതിയിൽ അർച്ചനം ചെയ്ത് ഭഗവാനെ സേവനം ചെയ്യുന്നത്. വന്ദനം. അക്രൂരർ വൃന്ദാവനത്തില് ഭഗവാനെ അവിടെ അവിടെ വൃന്ദാവനത്തിൽ ചെന്ന് ആ മണ്ണില് നമസ്കരിക്കുകയാണ്. അതാണ് വന്ദിക്കുക. വന്ദനത്തിന് ഉദാഹരണം അക്രൂരർ. ഈ ദാസ്യം. ഭഗവാനെ ദാസനെ ഏറ്റവും വലിയ ദാസ്യഭാവമുള്ളത് ഹനുമാനാണ്. ശ്രീരാമചന്ദ്രനോടുള്ള ഹനുമാന്റെ ദാസ്യഭാവം. പിന്നെ സഖ്യം. അർജുനൻ. അപ്പൊ ഭഗവാനെ സുഹൃത്തായിട്ട് കാണുന്നത് അർജുനൻ. ഇനി ആത്മനിവേദനം. ആത്മനിവേദനം എല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് ബലി മഹാരാജ്. മഹാബലി ഭഗവാനിൽ എല്ലാം സമർപ്പിക്കുകയാണ് ബലി മഹാരാജ്. അപ്പൊ ഈ 9 ഇതിലെ ഓരോ 9 ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ തന്നെ നമുക്ക് പൂർണ്ണതയിലെത്താൻ സാധിക്കും. ഈ 9 ഭക്തി സേവന പ്രക്രിയകളുടെയും ഭഗവാനുമായി നിരന്തരം സമ്പർക്കം പുലർത്താൻ കഴിയും. ഈ വിധത്തിൽ തന്റെ ജീവിതാവസാനം അയാൾക്ക് ഭഗവാനെ ഓർക്കാൻ എളുപ്പമായിരിക്കും. അവയിൽ ഒന്ന് മാത്രം സ്വീകരിച്ചതിലൂടെ ഒരാൾക്ക് ഏറ്റവും മികച്ച പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഇതിലെല്ലാം ഓരോരെണ്ണം മാത്രം സ്വീകരിച്ചതാണ്. ഇപ്പം ആത്മനിവേദനം അത് ബലി മഹാരാജാവ്, അപ്പം പൃഥു മഹാരാജാവ് അർച്ചനം, വന്ദനം അക്രൂരർ, പിന്നെ ശ്രവണം പരിശുദ്ധ, അങ്ങനെ. ഇനി ഇത് 9 ചെയ്ത വ്യക്തി ആരാണ്? അംബരീഷ് മഹാരാജാവ്. അംബരീഷ് മഹാരാജാവാണ് ഈ 9 പ്രക്രിയകളും ചെയ്തത് അല്ലെ? സവൈ മന കൃഷ്ണ പാതാരവിന്ദയോ വാചാംസി വൈകുണ്ഠ ഗുണാനുവർണ്ണനെ. അപ്പം അദ്ദേഹത്തിന്റെ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, എല്ലാ ശരീരത്തെ ഭാഗങ്ങളും എല്ലാം ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കണം. അപ്പൊ ഈ 9 പ്രക്രിയകളും ചെയ്ത് പൂർണ്ണതയിലെത്തിയ വ്യക്തിയാണ് അംബരീഷ് മഹാരാജാവ്. ഈ ഓരോന്ന് മാത്രം ചെയ്ത് പൂർണ്ണതയിൽ കൈവരിച്ചവരുടെ ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടത്. ഹരേ കൃഷ്ണ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. ജീവിതത്തിന്റെ പൂർണ്ണത എന്താണ്? ഭഗവാനെ ഭഗവാനെ
മനസ്സിലാക്കി. എല്ലാ കാരണങ്ങൾക്കും കാരണഭൂതനായ ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാമ പ്രവർത്തതെ വാസുദേവനാണ് സർവമിതി എന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിൽ ശരണം പ്രാപിച്ച് ഭഗവാനെ ഭക്തിയുത സേവനം ചെയ്യുക. അങ്ങനെ പൂർണ്ണതയിലെത്തുന്നു. എന്നാലേ നമുക്ക് എന്താ അവസാന നിമിഷം ഭഗവാനെ സ്മരിക്കാൻ സാധിക്കുള്ളൂ. കൃഷ്ണാവബോധത്തിന്റെ 9 പ്രക്രിയകൾ, നമ്മൾ ഭക്തിയുത സേവനത്തിന്റെ 9 പ്രക്രിയകൾ ഇപ്പൊ പറഞ്ഞു. ഏതൊക്കെയാണ്? ശ്രവണം, കീർത്തനം, വന്ദനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം. അവയുടെ ഓരോന്നിന്റെയും ഉദാഹരണം നമ്മളിപ്പോ പറഞ്ഞ ഉദാഹരണങ്ങൾ. ശ്രവണത്തിന് പരിശുദ്ധ മഹാരാജാവ്, കീർത്തനം ശുകദേവ ഗോസ്വാമി, പ്രഹ്ലാദൻ, പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചനം പൃഥു മഹാരാജാവ്, വന്ദനം അക്രൂരൻ, ദാസ്യം ദാസ്യം ഹനുമാൻ, സഖ്യം അർജുനൻ, സഖ്യം അർജുനൻ, സമർപ്പണം മഹാബലി. ആത്മദീന നിവേദനം മഹാബലി. ഹരി ബോൾ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്കിനി അവസാനത്തെ മന്ത്രത്തിലേക്ക് കടക്കാം. ഓക്കെ, നമുക്ക് അടുത്തതിലോട്ട് പോവാം. ഓക്കെ. ഹരേ കൃഷ്ണ. നമ്മളപ്പം ഈശോപനിഷത്തിന്റെ അവസാനത്തെ മന്ത്രത്തിലേക്ക് കടക്കാണ്. മന്ത്രം 18. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. മന്ത്രം 18. ആഗ്നേന യസ്സുപതരായേ അസ്മാൻ വിശ്വാനി ദേവാ വായുനാനി വിദ്വാൻ യുയോധ്യാസ്മ ജുഹുരാണവനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. ആഗ്നേന യസുപതരായേ അസ്മാൻ വിശ്വാനി ദേവാ വായുനാനി വിദ്വാൻ യുയോധ്യസ്മ ജുഹുരാണവനോ ഭൂയിഷ്ഠാം തേ നമ ഉക്തിം വിധേമ. അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വര, സർവശക്താൻ, ഞാനിപ്പോൾ നമസ്കാര വചനങ്ങൾ പറഞ്ഞുകൊണ്ട് അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിന്റെ തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും, കഴിഞ്ഞ കാലത്തിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തത് എന്ന് നല്ലപോലെ അറിയുന്ന അങ്ങ് എന്റെ പൂർവ്വ പാപകർമ്മ ഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോ ഇവിടെ ഭഗവാനെ അഗ്നിയായിട്ട് ഉപമിച്ചിരിക്കുകയാണ്. ഭഗവാനെ അഗ്നിയെ പോലെ തേജസ്വിയായ സർവേശ്വരനായ സർവശക്തനായിട്ടുള്ളവനെ എന്ന് ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. അപ്പൊ ഭഗവാനെ അഗ്നിയുമായിട്ട് ഉപമിച്ചിരിക്കുന്നു. കൂടാതെ ഭഗവാന്റെ കാൽക്കൽ സമർപ്പിക്കുക, ഇപ്പൊ പൂർണ്ണമായി ഭഗവാനിൽ ശരണം പ്രാപിക്കുകയാണ്. അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീഴുന്നു. ഭഗവാനെ, അങ്ങയെ പ്രാപിക്കുന്നതിനെ തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാലും. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കുക, അതാണ് ഒരു വ്യക്തി ചെയ്യുന്ന ഏറ്റവും ഉയർന്ന ശരണം പ്രാപിക്കുക എന്ന് പറയുന്നത്. നമ്മൾ ഭൗതിക ജീവിതത്തിൽ പലരിലും ശരണം പ്രാപിക്കും. ഭാര്യ ഭർത്താവിലായിരിക്കും, ചിലപ്പം മാതാപിതാക്കളിലായിരിക്കും, തന്റെ കുടുംബത്തോടായിരിക്കും, അല്ലെ തന്റെ സമൂഹത്തിന് വേണ്ടി എല്ലാം സമർപ്പിക്കുന്നതായിരിക്കും. പക്ഷെ അതൊന്നുമല്ല. നമ്മൾ ഏറ്റവും വലിയ സമർപ്പണം അത് ഭഗവാനിലാണ് സമർപ്പിക്കേണ്ടത്. ഏറ്റവും പരമമായിട്ടുള്ള സമർപ്പണമാണ്. അതാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അങ്ങയുടെ കാൽക്കൽ സാഷ്ടാംഗം വീണ് അങ്ങയെ പ്രാപിക്കുന്നതിന് തക്കവണ്ണം ശരിയായ മാർഗത്തിൽ എന്നെ നയിച്ചാൽ, അതായത് ഭഗവാനെ ശരണം പ്രാപിക്കാൻ എന്നെ സഹായിക്കൂ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂടാതെ ഇവിടെ ഭഗവാനെ അഗ്നിയെ പോലെ തേജസ്വിയായിട്ടുള്ളവനെ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാനെ ഇവിടെ അഗ്നി എന്ന് പറയാൻ കാരണം അഗ്നിയാണ് എല്ലാത്തിനെയും കത്തിച്ച് ചാമ്പലാക്കുന്നത്. ആ അഗ്നിക്ക് അതുകൊണ്ടാണ് അഗ്നിയായിട്ട് ഉപമിച്ചിരിക്കുന്നത്. അഗ്നിക്ക് കത്തിച്ച് ചാമ്പലാക്കാൻ സാധിക്കുന്നതാണ് പഞ്ചഭൂതത്തിലുള്ള ഒരെണ്ണമാണ് അഗ്നി. അപ്പൊ ഈ അഗ്നി ഭഗവാന്റെ അഗ്നിയെ പോലുള്ള ഭഗവാന് നമ്മളുടെ പാപത്തിനെ വരെ ഭസ്മീകരിക്കാൻ സാധിക്കും, അല്ലെ? ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള വേറെ ആർക്കും നമ്മളുടെ പാപത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കില്ല. മറ്റ് ദേവീദേവന്മാരെ ആരാധിച്ചാലും
ആ ദേവീദേവന്മാർക്കൊന്നും നമ്മളെ പാപത്തിനെ കത്തിച്ച് ചാമ്പലാക്കാൻ സാധിക്കില്ല. അത് ഭഗവാന് മാത്രമേ നമ്മുടെ പാപത്തിനെ ഇല്ലാതാക്കാൻ സാധിക്കൂ. അതാണ് ഇവിടെ പറയുന്നത്. കഴിഞ്ഞ കാലത്തിൽ ഞാൻ എന്തെല്ലാമാണ് ചെയ്തത് എന്ന് അങ്ങേക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ എന്റെ പൂർവ്വ കർമ്മഫലങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാലും, അപ്പൊ മുക്തി തരിക, നമ്മുടെ കർമ്മഫലങ്ങളിൽ നിന്ന് നമ്മളെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് അത് മുകുന്ദന് മാത്രമേ ഉള്ളൂ. കൂടാതെ മുകുന്ദന്റെ ഉയർന്ന ശുദ്ധ ഭക്തർക്കും സാധിക്കും. അല്ലെ? പ്രഭുപാദർ ഇപ്പം നമുക്കറിയാം, പ്രഭുപാദർ പാശ്ചാത്യ ദേശത്ത് പോയി അവിടെയുള്ള വിദേശികളെ എല്ലാം ഭക്തരാക്കി. അവരെ ഒരുപാട് പാപങ്ങൾ ചെയ്തുകൊണ്ടിരുന്നവരാണ്. അവരൊരു മൃഗതുല്യമായിട്ടുള്ള ജീവിതം നയിച്ചുകൊണ്ടിരുന്നവരാണ്. അപ്പൊ അവരുടെ ശുദ്ധീകരിച്ച് ഉയർന്ന ഭക്തരാക്കി മാറ്റാൻ സാധിച്ചു പ്രഭുപാദർക്ക്. അതായത് പ്രഭുപാദർ അവരുടെ പാപങ്ങളെ എല്ലാം കത്തിച്ചു കളഞ്ഞു. അപ്പൊ ആ ഉയർന്ന ഭക്തർക്കും ഭഗവാനും മാത്രമേ നമ്മളുടെ പാപങ്ങളെ കത്തിച്ചു കളയാൻ സാധിക്കുകയുള്ളൂ. എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പോൾ നമ്മളുടെ ആത്മീയ പുരോഗതിയിൽ ഒരുപാട് തടസ്സങ്ങൾ വരും. നമ്മുടെ മായ ഒരുപാട് നമ്മളെ പരീക്ഷിക്കും. നമുക്ക് തന്നെ ഒരുപാട് തുടക്കത്തിൽ ഭക്തിയിൽ വരുമ്പോ ഒരുപാട് എതിർപ്പുകളായിരിക്കും. നമുക്ക് ചുറ്റിനുമുള്ള നമ്മളുടെ സുഹൃത്തുക്കളായാലും നമ്മളുടെ വീട്ടുകാരായാലും നമ്മുടെ സമൂഹത്തിലുള്ളവരായാലും നമ്മളെ ഒരു ഒറ്റപ്പെടുത്തിയായിരിക്കും നിർത്തുന്നത്. കാരണം അവരിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരായി മാറി, നമ്മളുടെ കാഴ്ചപ്പാട് മാറി, നമ്മളെല്ലാം ഭഗവാനുമായി റിലേറ്റ് ചെയ്താണ് ചിന്തിക്കുന്നത്, ഭഗവാനെ കുറിച്ചാണ് കേൾക്കുന്നത്, ഭഗവാന്റെ നാമം ജപിക്കാൻ തുടങ്ങി. അവര് ചെയ്യുന്ന കാര്യങ്ങളൊന്നും നമ്മൾ ചെയ്യാതെയായി. അപ്പൊ നമുക്കൊരു സംശയം തോന്നും, ഞാനാണോ ശരി? എന്റെ ചുറ്റിനുമുള്ള എല്ലാരും, മെജോറിറ്റി ആൾക്കാരും ചെയ്യുന്നതല്ലല്ലോ ഞാൻ ചെയ്യുന്നത്. ഞാൻ എന്താ വ്യത്യസ്തനായിരിക്കുന്നത്? എനിക്കിനി എന്റെ കുടുംബമെല്ലാം നഷ്ടപ്പെടുവോ? എന്റെ സുഹൃത്തുക്കളെല്ലാം, എനിക്കിനി എല്ലാം നഷ്ടപ്പെട്ട് ഞാൻ ഒറ്റപ്പെട്ടു പോവോ? ഇങ്ങനെയൊക്കെ പല ചിന്തകൾ നമ്മളുടെ മനസ്സിൽ വരും. അതൊക്കെ മായ നമ്മളുടെ മനസ്സിലൂടെ തോന്നിപ്പിക്കുന്നതാണ്. അപ്പോ എന്റെ പുരോഗതി, നമ്മളെ പുരോഗതിയിലുള്ള തടസ്സമാണ് ഈ മനസ്സ്. ഈ മനസ്സ് പല രീതിയിൽ നമ്മളെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കും. അപ്പൊ അത് മാറ്റാൻ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആരുമായിട്ട് സംഘം ചേരണം? സത്സംഗം. നമ്മള് നമ്മള് ഭക്തരുമായിട്ട് സംഘം ചേരുക, അല്ലെ? കൂടാതെ ആത്മീയ ഗുരുവിൽ ശരണം പ്രാപിക്കുക, നമ്മുടെ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുക. അപ്പം നമുക്കൊരു ഗുരുവിനെ സ്വീകരിക്കുക, കൂടാതെ ആ ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ പാലിക്കുക. അപ്പൊ ഗുരുവിൽ ശരണം പ്രാപിക്കും. അപ്പൊ പിന്നെ ഗുരു നിർദ്ദേശപ്രകാരം ഭക്തിയുത സേവനം ചെയ്യുന്നു, ഭക്തരുമായിട്ട് സംഘം ചെയ്യുന്നു. അപ്പൊ നമുക്ക് മായ അധികം നമ്മളെ ബാധിക്കില്ല. അല്ലാതെപ്പോ പല രീതിയിൽ നമ്മളുടെ മനസ്സിൽ ഞാൻ ഈ ചെയ്യുന്ന ശരിയാണോ, ഞാൻ ചെയ്യുന്നതാണോ ശരി, അതോ ഞാൻ ഇതൊക്കെ ചെയ്തിട്ടും എനിക്ക് എന്തുകൊണ്ട് ക്ലേശങ്ങൾ വരുന്നു, അവരിതൊന്നും ചെയ്തില്ല എന്നിട്ട് അവര് എന്ത് സുഖമായിട്ട് ജീവിക്കുന്നു എന്ന് ഭൗതികമായിട്ട് ജീവിക്കുന്നവരെ കാണുമ്പോൾ നമുക്ക് തോന്നും. ഈ തോന്നലുകളെല്ലാം മായ നമ്മളെ ടെസ്റ്റ് ചെയ്യാണ്, നമ്മുടെ പുരോഗതിയിൽ തടസ്സം ചെയ്യാനായിട്ട് വരുന്നതാണ്. അപ്പോ ഇവിടെ പ്രാർത്ഥനയിൽ പറയുന്നു, എന്റെ പുരോഗതിയിൽ തടസ്സങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിച്ചാൽ, ഭഗവത് ഭക്തനിൽ ആത്മീയ ഗുരുവിൽ ശരണം പ്രാപിച്ച് ഭക്തരുടെ സംഘം ചേർന്ന് ഭക്തിയുത സേവനം സ്ട്രിക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പുരോഗതിയിലെ തടസ്സങ്ങളൊന്നും ഉണ്ടാവുകയില്ല. അപ്പൊ ഇവിടെ 3 കാര്യങ്ങൾ പറഞ്ഞു. ഒന്നെന്താണ്? ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നു, അതാണ് ഏറ്റവും വലിയ ശരണം പ്രാപിക്കൽ. അത് ഭഗവാനെ ശരണം പ്രാപിക്കുന്നതാണ്. ഭഗവാനെ അഗ്നിയെ പോലെ ഉപമിക്കുന്നു. അപ്പൊ അഗ്നി എന്ന് പറഞ്ഞാൽ എല്ലാം കത്തിച്ച് ചാമ്പലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോ നമ്മളുടെ പാപങ്ങളെ വരെ ശാമ്പലാക്കാൻ സാധിക്കും. അത് ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പൊ കഴിഞ്ഞ കാലത്തിൽ ഞാൻ ചെയ്തു പോയ പൂർവ്വകർമ്മ ഫലങ്ങളെല്ലാം നിന്നും മോചിപ്പിച്ചാലും പിന്നീട് എന്താണ്? എന്റെ ഭക്തിയിലുള്ള തടസ്സം, നമ്മുടെ മായ പല രീതിയിൽ നമ്മളെ ടെസ്റ്റ് ചെയ്യും. അതിൽ നിന്ന് തടസ്സങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃഷ്ണന് സമർപ്പിക്കുക. ഭഗവാനിൽ സമർപ്പിക്കുകയും അവന്റെ പരിധിയില്ലാത്ത കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിലൂടെ ഭക്തന് പൂർണ്ണമായ ആത്മസാക്ഷാത്കാരത്തിന്റെ പാതയിൽ മുന്നേറാൻ സാധിക്കും. അപ്പൊ നമ്മൾ ശരണം പ്രാപിക്കേണ്ടത് ഭഗവാനിലാണ്. നമ്മള് ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നത് എങ്ങനെയാണ്? ഗുരുവിലൂടെയാണ് ശരണം പ്രാപിക്കുന്നത്. ഗുരു നമുക്ക് പഠിപ്പിച്ചു തരും എങ്ങനെയാണ് ശരണം പ്രാപിക്കുന്നത്. ഇനി രണ്ടാമത് പറഞ്ഞ എന്താ? ഭഗവാനെ അഗ്നി എന്ന് അഭിസംബോധന ചെയ്യുന്നു. കാരണം സമർപ്പിത ആത്മാവിന്റെ പാപങ്ങൾ ഉൾപ്പെടെ എന്തും ഭസ്മമാക്കാനായിട്ട് ഭഗവാന് സാധിക്കുന്നു. ഭഗവാൻ 18.66 എന്താണ് ആ ശ്ലോകത്തിൽ പറയുന്നത്?
ഭഗവത്ഗീത സർവധർമ്മം പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. മാശ്ചഹ. ഹരേ കൃഷ്ണ. അപ്പം സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ. എന്നിൽ മാത്രം ശരണം പ്രാപിക്കൂ എന്നാണ് പറയുന്നത്. എന്നിൽ അല്ലാതെ വേറെ ഒന്നിലും അല്ല ഭഗവാൻ പറയുന്നത്. ബാക്കി എല്ലാ ധർമ്മങ്ങളും പരിത്യജിക്കൂ, എന്നെ മാത്രം ശരണം പ്രാപിക്കൂ. അഹം ത്വം സർവപാപേഭ്യോ. ഞാൻ നിന്റെ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തി തരും. മാ ശുചഃ. നീ ഭയപ്പെടേണ്ട എന്ന് ഭഗവാൻ ഉറപ്പ് തരികയാണ്. അപ്പൊ ആ ഭഗവാനിലാണ് നമ്മൾ ശരണം പ്രാപിക്കേണ്ടത് എന്ന് ഈശോപനിഷത്തിലെ ഈ അവസാനത്തെ മന്ത്രത്തിൽ നമുക്ക് പറഞ്ഞു തരികയാണ്. രാഗദ്വേഷ വിമുക്തൈസ്തു വിഷയാനിന്ദ്രിയൈശ്ചരൻ ആത്മവശ്യേരുദേയാത്മാ പ്രസാദമധിഗച്ഛതി. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്ന് വിമുക്തനായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള നിയമങ്ങൾ, റൂൾസ് ആൻഡ് റെഗുലേഷൻ, അതുവഴി നിബന്ധന വഴി നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിക്ക് ഭഗവാന്റെ പൂർണ്ണത ലഭിക്കും, ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ലഭിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? രാഗദ്വേഷങ്ങളിലെല്ലാം നിന്നെല്ലാം നമ്മളുടെ അറ്റാച്ച്മെന്റ്, എല്ലാത്തിനോടുമുള്ള ആസക്തി, അതിൽ നിന്നെല്ലാം മുക്തനാകണം. നമ്മളുടെ ഇന്ദ്രിയ വിഷയങ്ങളെ, ഇന്ദ്രിയങ്ങളെ നമ്മൾ നിയന്ത്രിക്കണം. അപ്പൊ നമുക്ക് അതാണ് ആചാര്യൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താണ് നമ്മൾ ചെയ്യേണ്ട യമനിയമങ്ങൾ? 4 നിയമങ്ങൾ അല്ലെ? യമനിയമങ്ങൾ എന്തൊക്കെയാണ്? യമനിയമങ്ങളില് 4 കാര്യങ്ങൾ. പിന്നെ ഇത് പരസ്ത്രീ കഴിക്കാൻ പാടില്ല, പരസ്ത്രീ ബന്ധം, ഉം. ഗാംബ്ലിംഗ്, ചൂതുകളി, ചൂതുകളി പാടില്ല, മത്സ്യമാംസങ്ങൾ കഴിക്കാൻ പാടില്ല, മത്സ്യമാംസാദികൾ കഴിക്കാൻ പാടില്ല, പദാർത്ഥങ്ങൾ, ലഹരി ലഹരി പദാർത്ഥങ്ങൾ, പദാർത്ഥങ്ങൾ, പരസ്ത്രീ ബന്ധം പാടില്ല, പരസ്ത്രീ പുരുഷ ബന്ധം പാടില്ല, ചൂതുകളി പാടില്ല അല്ലെ? ഈ നിയമങ്ങൾ നമ്മൾ പാലിക്കുക. അത് നമ്മളെ ശരിക്കും സ്വതന്ത്രരാക്കാനാണ് നമ്മൾ ഈ നിയമങ്ങൾ പാലിക്കുന്നത്. പക്ഷെ വാദികളെടുത്ത് പറഞ്ഞാൽ പറയും അത് എന്റെ ഇഷ്ടമാണ്, അത് എന്റെ ഫ്രീഡം ആണെന്ന് പറയും. ശരിക്കും അവര് കൂടുതൽ ബന്ധിക്കപ്പെടുകയാണ്. അവരിതിനെല്ലാം ക്ലേശങ്ങൾ അനുഭവിച്ചേ തീരൂ. ആ അനുഭവങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി, നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയാണ് നമുക്ക് ഈ നിയമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ശരിക്കും അങ്ങനെ നിയമങ്ങൾ, ശാസ്ത്രങ്ങൾ പറഞ്ഞതനുസരിച്ച്, ഭഗവാന്റെ താല്പര്യം അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഭഗവാന്റെ കാരുണ്യം കിട്ടും. എന്താണ് ഭഗവാന്റെ താല്പര്യം എന്ന് നമുക്ക് എങ്ങനെ അറിയാം? നമുക്ക് ശാസ്ത്രത്തിൽ കൂടി, ഗുരു സാധു ശാസ്ത്രം, ഗുരുവിലൂടെ, സാധുവിലൂടെ, ശാസ്ത്രത്തിലൂടെ നമുക്ക് മനസ്സിലായി എന്താണ് ഭഗവാന്റെ താല്പര്യം. അപ്പൊ ഭഗവാന്റെ താല്പര്യത്തിനൊത്ത് നമ്മളുടെ താല്പര്യം കൊണ്ടുവന്നാൽ നമുക്ക് പ്രഭുപാദർ എല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതനുസരിച്ച് പ്രഭുപാദര് പറഞ്ഞു തന്നിട്ടുള്ള നിയമങ്ങൾ അനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മള് രാവിലെ തന്നെ മംഗളാരതിയിൽ തുടങ്ങി നമ്മൾ ഓരോ ദിവസം എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്ന് ABCD പോലെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ പ്രസാദം അധിഗച്ഛതി, ഭഗവാന്റെ കാരുണ്യം, പൂർണ്ണ കാരുണ്യം ലഭിക്കും. പൂർണ്ണമായി സമർപ്പിത ആത്മാക്കളുടെ ചുമതല ഭഗവാൻ ഏറ്റെടുക്കുന്നു. അപ്പം പൂർണ്ണമായി സമർപ്പിതനായിട്ടുള്ള ആത്മാവിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഭഗവാൻ ഏറ്റെടുക്കും. അങ്ങനെ ഒരു ആത്മാവ് എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് ചെയ്താൽ പോലും അതും ഭഗവാൻ അവനെ ചെറിയ തെറ്റ് ചെയ്താൽ പോലും ഭഗവാൻ അതിനെ മാറ്റിക്കൊടുക്കും. ശ്രീ ഈശോപനിഷത്തിലെ ഈ മന്ത്രത്തിൽ ഭക്തൻ തന്റെ ഹൃദയത്തിൽ നിന്ന് തന്നെ തിരുത്താൻ ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. നമ്മള് ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകത്തില് നമ്മൾ കണ്ടില്ലേ, ഒരു ഭക്തൻ ചെറിയ തെറ്റ് ചെയ്താലും പക്ഷെ സാരമില്ല, അവൻ ഭക്തനായി തന്നെ നിൽക്കും. കാരണം അവന്റെ ആ തെറ്റുകളെ ഭഗവാൻ ഇല്ലാതെയാക്കും. അപ്പൊ അങ്ങനെ ഉള്ള ഒരു ഭക്തന്റെ ഒരു പ്രാർത്ഥനയാണ്, ആ ഒരു ആത്മാർത്ഥതയുള്ള ഒരു ഭക്തന്റെ പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയിൽ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭഗവാനെ അത് എനിക്ക് തിരുത്തി തന്നാലും എന്റെ തെറ്റുകളെ അങ്ങ് തിരുത്തണമേ. അപ്പൊ നമ്മൾ തെറ്റ് ചെയ്താൽ അതെങ്ങനെയാ തിരുത്തുക? നമ്മൾ അത്രയും ആത്മാർത്ഥതയോടുകൂടി ഞാൻ ചെയ്തത് തെറ്റാന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യാം.
എന്നിട്ട് നമ്മൾ ആ ഗുരു സാധു ശാസ്ത്ര പ്രകാരം അവര് നമ്മളെ നിയന്ത്രിക്കും. ഇങ്ങനൊരു തെറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ തെറ്റ് ചെയ്തു പോയി, അപ്പൊ നമ്മൾ അതിന് മാറ്റി നമ്മൾ കൂടുതൽ നാമം ജപിക്കുക, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വൈഷ്ണവനോട് ഇതാണ് തെറ്റ് ചെയ്തെങ്കിൽ ആ വൈഷ്ണവന്റെ കാൽക്കൽ വീണ് നമ്മൾ മാപ്പ് ചോദിക്കുകയും, അപ്പൊ അത് നമ്മൾക്ക് ആ ഗുരു സാധു ശാസ്ത്രം ഭക്തസംഘത്തിലൂടെ ഇരിക്കുമ്പോൾ കൂടാതെ നമ്മളെ പരമാത്മാവും നമ്മളെ ഗൈഡ് ചെയ്യും. അപ്പൊ ശരിയും തെറ്റുമെല്ലാം പരമാത്മാവ് നമ്മളെ നിർദ്ദേശിച്ചു തരും നമ്മള് ആത്മീയമായി പുരോഗമിക്കുമ്പോൾ. അപ്പൊ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരമാത്മാവ് നമ്മളെ നയിക്കും. പിന്നെ ഗുരു സാധു ശാസ്ത്രം നമ്മൾ ഫോളോ ചെയ്യുക. അങ്ങനെ പോയാൽ തീർച്ചയായിട്ടും നമുക്ക് തെറ്റുകളെല്ലാം തിരുത്തി നമുക്ക് ശുദ്ധീകരിക്കപ്പെടാൻ സാധിക്കും. അപ്പൊ രണ്ട് വഴികളാണ്: ഗുരു സാധു ശാസ്ത്രം, മഹാഋഷിമാർ, വേദഗ്രന്ഥങ്ങൾ, ആത്മീയ ഗുരു, പിന്നെ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. എല്ലാ വിധത്തിലും ഭക്തൻ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. വേദജ്ഞാനം അതീന്ദ്രിയമാണ്. ലൗകിക വിദ്യാഭ്യാസ നടപടിക്രമങ്ങളാൽ മനസ്സിലാക്കാൻ കഴിയില്ല. ഭഗവാന്റെ ആത്മീയ ഗുരുവിന്റെയും കൃപയാൽ ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ വേദഗ്രന്ഥങ്ങൾ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, നമ്മളുടെ ബുദ്ധിശക്തി കൊണ്ടൊന്നും മനസ്സിലാക്കാൻ സാധിക്കില്ല. അത് ഒരു ഗുരുവിന്റെ കൃപ കൊണ്ട്, ആത്മീയ ഗുരുവിന്റെ കൃപ കൊണ്ടേ നമുക്ക് വേദഗ്രന്ഥങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം അത് ഭൗതികമല്ല, അതീന്ദ്രിയമാണ് വേദജ്ഞാനം. ആ വേദജ്ഞാനത്തിലൂടെ നമുക്ക് നമ്മളുടെ തെറ്റുകളെല്ലാം മാറ്റി നമുക്ക് ശുദ്ധീകരിക്കപ്പെടാൻ, നമ്മൾ സംരക്ഷിക്കപ്പെടും. അപ്പൊ അതാണ് ഈ ഒരു മന്ത്രത്തിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ഭഗവാന്റെ കാരുണ്യം വേണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പ്രാക്ടിക്കലായിട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഈ പറഞ്ഞ പോലെ ഗുരു നിർദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്യുക. 16 മാല എല്ലാ ദിവസവും മിനിമം 16 മാത്രമല്ല, അതിൽ കൂടുതൽ നാമം ജപിക്കുക. 16 മിനിമം ജപിക്കുക. ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക. ഭഗവാനെ കുറിച്ച് കേൾക്കുക. യമനിയമങ്ങൾ പാലിക്കുക. ഏകാദശി പോലെയുള്ള വ്രതങ്ങൾ നമ്മൾ എടുക്കുക. അപ്പം നമ്മൾ ആ ഒരു രീതിയിൽ എല്ലാ ദിവസവും നിത്യം ഭാഗവത സേവ, ഭാഗവതം, പിന്നെ നമ്മള് DT വർഷിപ്പ് ആരാധിക്കുക. ഭക്തരുമായിട്ട് സംഘം ചേരുക. ഇപ്പൊ നമ്മളൊരു ഭക്ത സംഘമാണല്ലേ, ഓൺലൈൻ ആണെങ്കിൽ പോലും നമ്മൾ ഭക്തരെല്ലാവരും കൂടെ ചേർന്ന് ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഇപ്പൊ ഈശോപനിഷത്ത്, ഈ ഉപനിഷത്തിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കുന്നു, നമ്മൾ കേൾക്കുന്നു, നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു, ഭഗവാന്റെ ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നു. അപ്പൊ ഇതെല്ലാം എന്താണ്? ഒരു ഭക്തിയുത സേവനം നമ്മൾ ചെയ്യാണ്. അപ്പൊ ഇങ്ങനെ നമ്മള് പോവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാന്റെ കാരുണ്യം വരും. അപ്പം ഭക്തി എന്ന് പറയുന്നത് നമുക്ക് അത് ഭഗവാന്റെ ഒരു കാരുണ്യമാണ്. അതുകൊണ്ടാണ്, ശരിക്കും ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് ഈ ഒരു സമയത്ത് നമ്മളെല്ലാരും ഇപ്പൊ ഈ ഒരു ഇത് കേട്ടോണ്ടിരിക്കുന്നത്. നമ്മളിത് അല്ലെ, ഇല്ലെങ്കിൽ എന്തെല്ലാം ചെയ്യാം. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരൊക്കെ ഇപ്പൊ ഈ സമയത്ത് എന്തൊക്കെ ചെയ്യുന്നു? ഒന്നെങ്കിൽ മൊബൈലിലായിരിക്കും, അല്ലെങ്കിൽ TV-യിലായിരിക്കും, അല്ലെ എവിടെയെങ്കിലും കറങ്ങാൻ പോവും, ബീച്ചിൽ പോവും, സിനിമയ്ക്ക് പോവും. പക്ഷെ ഇതൊന്നും എല്ലാം മാറ്റിവെച്ച് കൃത്യമായിട്ട് ഈ ഒരു സമയത്ത് ക്ലാസ്സിന് വെയിറ്റ് ചെയ്ത് നമ്മൾ ഇത് കേൾക്കുന്നു എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് നമുക്കിത് കേൾക്കാൻ തന്നെ താല്പര്യം തോന്നുന്നത്. അപ്പൊ അവിടെ നമുക്ക് മനസ്സിലാക്കാം ഭഗവാന്റെ കാരുണ്യം ഉള്ളത് കൊണ്ടാണ് നമുക്കിത് കേൾക്കുന്നത്. പിന്നെ നമുക്ക് സേവനം ചെയ്യാനുള്ള നമ്മൾക്ക് ആഗ്രഹം വരുന്നു, സർവിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് വരുന്നു, സർവീസ് ആറ്റിറ്റ്യൂഡ്. അപ്പൊ ഇതൊക്കെ വരുന്നത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ്. നമ്മൾ പയ്യെ പയ്യെ പുരോഗമിക്കുകയാണെന്നുള്ളതിന്റെ ഒരു തെളിവാണ് നമുക്ക് മനസ്സിലാക്കാൻ. ഹരേ കൃഷ്ണ. മന്ത്രം 18 കൃഷ്ണനെ എന്തായിട്ടാണ് താരതമ്യം ചെയ്യുന്നത്? അഗ്നിയായിട്ട് താരതമ്യം ചെയ്യുന്നു. ഹരി ബോൾ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ മന്ത്രം. അപ്പൊ ഈശോപനിഷത്ത് നമ്മൾ കഴിഞ്ഞു. ഹരേ കൃഷ്ണ. ഇനി നമ്മള് അടുത്ത ആഴ്ച ഭക്തി രസാമൃത സിന്ധു സ്റ്റാർട്ട് ചെയ്യാം. ഹരേ കൃഷ്ണ. അഗ്നിയില് ദഹിപ്പിക്കുമ്പോഴേ നമ്മുടെ 10ാമത്തെ പ്രാണവായു ധനഞ്ജയൻ അപ്പോഴാണ് പോവാന്ന് പറയുന്നുണ്ടല്ലോ മാതാജി. എനിക്ക് അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല മാതാജി. അങ്ങനെയൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹിന്ദുക്കള് ദഹിപ്പിക്കണതെന്നും പറയുന്നത്. അതെ അതെ. അങ്ങനെ ഡീപ്പായിട്ട് എനിക്കറിയില്ല. പല വായു ഇങ്ങനെ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ അതിനെ കുറിച്ച് അത്ര ജ്ഞാനം ഇല്ല മാതാജി എനിക്ക്. അവസാനം ഈ ധനഞ്ജയൻ എന്ന് പറഞ്ഞ പ്രാണവായു ഈ അഗ്നിയില് ദഹിപ്പിക്കുമ്പോഴാണ് പോവാ. അതുകൊണ്ടാണ് ഹിന്ദുക്കള് ഈ 3 മണിക്കൂറിന്റെ ഉള്ളില്
ദയിപ്പിക്കണം ദയിപ്പിക്കണമെന്ന് പറയുന്നത്. അതെ. എനിക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയില്ല. ഈ ആ, ഒരു കേൾക്കുന്നുണ്ട് ഇങ്ങനെ. അതെ അതെ കേട്ടിട്ടുണ്ട്. അപ്പൊ ശരിക്കും ഈ ഒരു ഭഗവത്ഗീത പ്രകാരം നമ്മളിത് ചെയ്യുന്നതിന്റെ ഫിലോസഫിക്കൽ റീസൺ എന്ന് പറയുന്നത് ഇതാണ്, നമുക്ക് ആ ഒരു അറ്റാച്ച്മെന്റ് ഇല്ലാതാകാൻ. അതേസമയം നമ്മളിപ്പം കുഴിച്ചിടുകയൊക്കെ ആണെങ്കിൽ ഒരുപാട് നാളെടുത്തേ ആ ശരീരം ജീർണിച്ചു പോത്തുള്ളൂ. അപ്പൊ ആ ആത്മാവിന് ആ ശരീരം വിട്ടു പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. ഇപ്പം കൂടുതൽ സമയം അവിടെ തന്നെ നിൽക്കാനായിട്ട് തോന്നും. ധനഞ്ജയ പ്രാണനാണ് ശരീരത്തിൽ നിന്ന് പോവാൻ ഇഷ്ടമില്ലാത്ത, ഏറ്റവും കൂടുതൽ സ്നേഹം അത് ആ, നമ്മൾ അറ്റാച്ച്മെന്റ് കൂടുതൽ അല്ലേ? കൂടുതലാണ്. അതെ അതെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആ പ്രാണന് വേണ്ടിയിട്ടാണ്. ഹരേ കൃഷ്ണ പ്രഭുജി, പറഞ്ഞോളൂ പ്രഭു. ആ പ്രാണന് വേണ്ടിയിട്ടാണോ നമ്മൾ ബലികർമ്മങ്ങളൊക്കെ അർപ്പിക്കുന്നത്? എന്താണ്? ആ പ്രാണന് വേണ്ടിയിട്ടാണ് നമ്മൾ ബലികർമ്മങ്ങളൊക്കെ ചെയ്യുന്നത്. ബലികർമ്മങ്ങൾ നമ്മൾ ചെയ്യുന്നത് അത് നമ്മളുടെ ഒരു കടമയാണ്. അത് ആ ആത്മാവിന്, അതായത് നമ്മൾ ബലി സമർപ്പിക്കാന്ന് പറയുമ്പോൾ അത് ഭഗവാന് സമർപ്പിച്ച പ്രസാദമാണ് കൊടുക്കുന്നത്. അപ്പം അടുത്ത ഒരു ശരീരം ലഭിക്കാൻ ആ ചെയ്ത പാപങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയാണ്. അത് തീർച്ചയായിട്ടും നമ്മൾ എല്ലാവരും ചെയ്യേണ്ടതാണ്. നമ്മളെ മാതാപിതാക്കൾക്ക് ബലി അർപ്പിക്കുക എന്നുള്ളത് ഒരു മക്കള് ചെയ്യേണ്ട ഒരു കടമയാണ്. അത് അവരുടെ ചെയ്ത പാപങ്ങളുടെ ആ ജന്മം ചെയ്തിട്ടുള്ളതിന്റെ ആ തോത് കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതില്ലാതാക്കാനും സാധിക്കും. ഇപ്പം വലിയ ഭക്തന്മാരൊക്കെ ആണെങ്കിലും അവർ ചെയ്യാറുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ആ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മള് എല്ലാ ദിവസവും കുളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ പിതൃക്കളെ ഓർത്തിട്ട് ഭഗവാന് സമർപ്പിക്കുന്നതായിട്ട് സങ്കല്പിച്ചിട്ട് വെള്ളം ഇതാക്കിയാൽ മതി. ഞങ്ങളുടെ വീട്ടില് പൊതുവെ വേറെ അതൊന്നും ചെയ്യാറില്ല. ഇത് കേട്ടതിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അത് മതിയോ? ഭഗവാനിൽ സമർപ്പിക്കുന്നതായിട്ട് എന്നും സങ്കല്പിക്കും. നമ്മൾ നാമം ജപിച്ചാൽ മതി മാതാജി. ഇവിടെ വേറെ പ്രോസസ് ഇല്ല. നമുക്കിപ്പം ഈ പിതൃക്കൾക്കും ശരിക്കും നമ്മുടെ പ്രഹ്ലാദ് മഹാരാജാവിന്റെ ആ എന്താണ് നരസിംഹദേവൻ അനുഗ്രഹം കൊടുക്കുന്ന എന്താണ്, നിനക്ക് മാത്രമല്ല നിന്റെ പൂർവം എന്താ 21 ജനറേഷൻസിനാണ് ഒരു ഭക്തനാണ് വീട്ടിലുണ്ടെങ്കിൽ ആ ഭക്തന്റെ പൂർവ്വ 7 ജനറേഷനും അതിനുശേഷം വരുന്ന ജനറേഷനും എല്ലാം ഭഗവാൻ ആ മുക്തി കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നാമം ജപിച്ചാൽ മതി. നമ്മൾ ഭക്തിയുത സേവനം കറക്റ്റ് പ്രോസസ്സ് പോയാൽ മതി. അത് നമുക്ക് മാത്രമല്ല നമ്മളുടെ പൂർവികർക്കും അത് ഗുണം ചെയ്യും. അതൊന്നും അത്രയും എത്തിയിട്ടില്ലല്ലോ, അതുകൊണ്ടാ ചോദിച്ചത്. അല്ല, അത് നമ്മൾ ഇത് ഗ്രാജുവൽ ആയിട്ടേ വരത്തുള്ളൂ. നമ്മൾ ആ ഒരു പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്താൽ മതി. അങ്ങനെ പയ്യെ പയ്യെ നമ്മൾ ആ 16 മാല ജപിക്കുക, ഇതെല്ലാം. പിന്നെ അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമ്മൾ ഈ കർമ്മകാണ്ഡത്തിൽ പോകേണ്ട ആവശ്യമില്ല. അതൊക്കെ കൂടുതലും കർമ്മകാണ്ഡത്തിലാണ് വരിക. ഇതാണ് നമുക്ക് നാമനിഷ്ഠദാസ് പ്രഭുവിന്റെ അടുത്തും ഇതുപോലെ ഒരു ചോദ്യം ചോദിച്ചപ്പോ പറഞ്ഞ്, കർമ്മകാണ്ഡ ജ്ഞാനകാണ്ഡ അതൊന്നും പോണ്ട, നമ്മൾ നാമം ജപിച്ചാൽ മതി. അതാണ് കറക്റ്റ് പ്രോസസ്. നമ്മൾ നാമം ജപിക്കുമ്പോൾ നമുക്ക് മാത്രമല്ല നമ്മളുടെ പൂർവികർക്കും എല്ലാവർക്കും അത് ഗുണം ചെയ്യാം. ഹരേ കൃഷ്ണ. താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. വിനയ് ഒരു സംശയം കൂടി ചോദിക്കട്ടെ? ചോദിച്ചോ.